ക്രൂശിൽ ബലഹീനനായിട്ട് ഒരാൾ മരിച്ചതുകൊണ്ട് ആർക്കാണ് വീണ്ടെടുപ്പുണ്ടാകുന്നത്, അതെങ്ങനെ രക്ഷയായിത്തീരുമെന്നൊക്കെയുള്ള പലവിധമായ ചോദ്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ നോക്കുക, അതിനെല്ലാം വളരെ കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇതിന് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. വീണ്ടെടുപ്പുകാരൻ കൊടുക്കേണ്ടതായ വില, ആരാണ് രക്ഷകൻ, വിശുദ്ധ സത്യവേദപുസ്തക പ്രകാരം ആ വീണ്ടെടുപ്പിനുള്ള മറുവില എങ്ങനെയാണ് നൽകുന്നതെല്ലാം വളരെ വിസ്താരമായി പഠിക്കാനായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കാൽവരിയിൽ ഉയർന്ന 3 കുരിശുകൾ. ലോകമെമ്പാടും അനേകം ക്രൈസ്തവർ ഈ നാളുകളിൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശമരണത്തെ, പീഡാനുഭവങ്ങളെ ധ്യാനിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. പലവിധമായ ആചാരങ്ങളാണ് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ ക്രൂശ് ചുമന്നുകൊണ്ട് മലകൾ കയറുന്നു, കുരിശിൻ്റെ വഴികളുണ്ട്. പലവിധമായ സാഹചര്യങ്ങളിലൂടെ ഈ അനുഭവങ്ങളെയൊക്കെ ഒന്ന് അയവിറക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആചാരമാക്കി മാറ്റുവാനായിട്ടൊക്കെ അനേകർ ശ്രമിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശ് മരണം എന്നതിനെക്കുറിച്ച് നമുക്ക് എന്തിനാണ്, എന്ത് കാരണം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ആ ദിവസത്തിൽ, അതായത് ഈ ഗുഡ് ഫ്രൈഡേ അഥവാ നല്ല വെള്ളിയാഴ്ച അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ദിനത്തിൽ ഉയർത്തപ്പെട്ട, കാൽവരിൽ ഉയർത്തപ്പെട്ട 3 കുരിശുകളെ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. നമുക്കത് അറിയാവുന്നതാണ്. നമുക്ക് അതിനാധാരമായിട്ട് എടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 23 അധ്യായം അതിൻ്റെ 33 വാക്യം ഞാൻ വായിക്കട്ടെ. തലയോടിടം എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ അവിടെ യേശുവിനെയും ദുഷ്പ്രവൃത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. അപ്പോൾ ഇവിടെ ദുഷ്പ്രവൃത്തിക്കാരായ 2 പേർ വലത്തും ഇടത്തുമായി ക്രൂശിക്കപ്പെടുന്നു, നടുവിൽ കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ കാൽവരിൽ ഉയർത്തപ്പെട്ട 3 ക്രൂശുകൾ അല്ലെങ്കിൽ കുരിശുകൾ എന്ന് പറയുമ്പോൾ, ഒന്നാമതായിട്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് മധ്യഭാഗത്തായിട്ട് കാണുന്ന കുരിശാണ്. അത് ആരുടെ കുരിശാണ്? ആ ക്രൂശ് വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശാണ് അല്ലെങ്കിൽ രക്ഷകൻ്റെ കുരിശാണ്. ആരാണ് ആ വീണ്ടെടുപ്പുകാരൻ? ആരാണ് ആ രക്ഷകൻ? ആ പേരിന് അർത്ഥമുള്ള അല്ലെങ്കിൽ രക്ഷകൻ എന്നർത്ഥമുള്ള പേരുള്ള കർത്താവായ യേശു തന്നെയാണ് ആ വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശിൽ കിടക്കുന്ന രക്ഷകൻ അഥവാ വീണ്ടെടുപ്പ്. ഒരുപാട് യുക്തിസഹജമായ ചിന്തകൾ കൊണ്ട് വികലമാക്കുന്ന ഒരു വിവാദപരമായ അനുഭവമാണ് ഇത് എന്ന് കാണാൻ കഴിയും. അതായത് ക്രൂശിൽ ബലഹീനനായിട്ടൊരാൾ മരിച്ചതുകൊണ്ട് ആർക്കാണ് വീണ്ടെടുപ്പുണ്ടാകുന്നത്, അതെങ്ങനെ രക്ഷയായിത്തീരുമെന്നൊക്കെയുള്ള പലവിധമായ ചോദ്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ നോക്കുക, അതിനെല്ലാം വളരെ കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇതിന് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. വീണ്ടെടുപ്പുകാരൻ കൊടുക്കേണ്ടതായ വില, ആരാണ് രക്ഷകൻ, വിശുദ്ധ സത്യവേദപുസ്തക പ്രകാരം ആ വീണ്ടെടുപ്പിനുള്ള മറുവില എങ്ങനെയാണ് നൽകുന്നതെല്ലാം വളരെ വിസ്താരമായി പഠിക്കാനായിട്ടുണ്ട്. അതെല്ലാം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ നോക്കുക, ഈ വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശാണ് മധ്യഭാഗത്തിൽ ഉയർന്നു നിൽക്കുന്നത്. വീണ്ടെടുപ്പുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. കാരണം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് സ്വയം യാഗമായി തീർന്ന, നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടായി മാറിയ കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ മറ്റു ഒരുവനും ഇല്ല എന്ന് സത്യവേദ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. അത് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ വീണ്ടെടുപ്പിൻ്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വേദപുസ്തകത്തിൽ അനേകം കാര്യങ്ങൾ നമുക്ക് അതിന് അടിസ്ഥാനമായി കാണാൻ കഴിയും. യേശു കർത്താവ് ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ആ ക്രൂശ്, അതായത് എഫേസ്യർക്ക് ലേഖനം 2 അതിൻ്റെ 16 വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാൻ കഴിയും. എഫേസ്യർ 2:16 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതാക്കി അതിനാൽ ഇരുപക്ഷത്തെയും ഏക ശരീരത്തിൽ ദൈവത്തോട് നിരപ്പിപ്പാനും തന്നെ. അതായത് മനുഷ്യൻ അല്ലെങ്കിൽ യഹൂദനെന്നും മറ്റുള്ളവരെല്ലാവരും വിജാതീയരുമെന്നുള്ള 2 തട്ടിൽ നിന്ന് ആ ഒരു സാഹചര്യത്തിൽ അവരെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ തന്നിലൂടെ ഒന്നാക്കി ദൈവത്തോട് നിരപ്പിച്ചു എന്നാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തോട് നിരപ്പിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നിരപ്പില്ലാത്ത അവസ്ഥയിൽ അകന്നു നിന്നവനായിരുന്നു മനുഷ്യൻ. അതിന് കാരണം മനുഷ്യൻ്റെ പാപമായിരുന്നു. പല തട്ടുകളിൽ മനുഷ്യൻ നിൽക്കുകയാണ്, ജാതിയുടെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, പല പല കാര്യങ്ങളുടെ പേരിൽ മനുഷ്യൻ പല തട്ടുകളായി മാറി നിൽക്കുന്നു, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. യഹൂദന്മാർ ഞങ്ങളാണ് ദൈവത്തിൻ്റെ ജനമെന്നും ദൈവത്തിൻ്റെ സമീപത്തിലിരിക്കുന്നവരുമെന്ന് പറയുന്നു, ഞങ്ങളാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് പറയുന്നു. അപ്പോഴും പാപം നിമിത്തം ദൈവത്തിലുള്ള അകൽച്ചയിലാണ് അവർ.
അതേസമയം മറ്റുള്ളവർ വിജാതീയർ എന്ന് പറയുന്ന യഹൂദന്മാരല്ലാത്തവർ, അവരും യഹൂദന്മാരിൽ നിന്നും അകന്നു നിൽക്കുന്നു, പാപം നിമിത്തം ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. അങ്ങനെ മനുഷ്യരുടെയിലുള്ള അകൽച്ച, ദൈവത്തോടുള്ള അകൽച്ച, ഈ അകൽച്ചകളെയെല്ലാം മാറ്റി അതിനെ നിരപ്പാക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ ഉയർത്തപ്പെട്ട വീണ്ടെടുപ്പുകാരൻ്റെ കുരിശിലൂടെ ക്രിസ്തു യേശു അത് നിറവേറ്റുന്നത്. മനുഷ്യരെ തൻ്റെ ക്രൂശമരണത്തിലൂടെ ഒന്നാക്കി തീർത്തു. നാം എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. ക്രിസ്തു യേശുവിൽ ആണെന്നും പെണ്ണെന്നുമില്ല, യവനനും യഹൂദനും എന്നില്ല, ഗ്രീക്കുകാരനും അല്ലെങ്കിൽ വിജാതീയനും സ്വജാതീയനും എന്നില്ല. എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നാണ്. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാഹാത്മ്യം. ആ ഒരു അനുഭവത്തിലേക്ക് കർത്താവ് കൊണ്ടുവരുന്നത് ഈ വീണ്ടെടുപ്പിൻ്റെ വില ആ ക്രൂശിലൂടെ താൻ നിറവേറ്റുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ ഇരുപക്ഷങ്ങളെയും തൻ്റെ ക്രൂശുമരണത്തിലൂടെ ഒന്നാക്കിക്കൊണ്ട് ആ മനുഷ്യരെ മുഴുവനും ദൈവത്തോട് നിരപ്പിച്ചു, ദൈവത്തോട് അടുപ്പിച്ചു എന്നാണ് ഉള്ളതാണ്. അതിൻ്റെ അർത്ഥം മനുഷ്യരെ ഒന്നാക്കുകയാണ്. പലതിൻ്റെയും പേരിൽ വിഘടിച്ച് നിൽക്കുന്ന മനുഷ്യനെ, കലഹിച്ചു നിൽക്കുന്ന മനുഷ്യനെ, കൊലയും കൊലവിളിയുമായി നടക്കുന്ന മനുഷ്യനെ, അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന, ഐക്യപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയാണ് വീണ്ടെടുപ്പുകാരുടെ ക്രൂശിലൂടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്തെടുക്കുന്നത്. മാത്രമല്ല, ആ മനുഷ്യനെ തമ്മിലൊന്നാക്കിയിട്ട് ദൈവത്തിലോട്ട് ചേർക്കുന്ന ആ മഹത്വകരമായ ഒരു പദ്ധതിയാണ് ഈ വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശിലൂടെ യേശു കർത്താവ് നിറവേറ്റുന്നതെന്ന് സത്യവേദ പുസ്തകം പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാനായിട്ട് കഴിയും. തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. വിശുദ്ധ വേദ പുസ്തകത്തിൻ്റെ കാതലായ സന്ദേശം തന്നെ അതാണ്. മനുഷ്യർ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക, അതുപോലെ ദൈവത്തെ സമ്പൂർണ്ണ ഹൃദയത്തോടുകൂടെ സ്നേഹിക്കുക എന്നുള്ളതാണ്. മനുഷ്യബന്ധവും ഒന്നാവുക, ദൈവത്തോടുള്ള ബന്ധവും നേരെയാക്കുക, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശ് എന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ദൂരസ്ഥരായിരുന്നവരും സമീപത്തുള്ളവർക്കും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും വേണ്ടി ക്രിസ്തു ക്രൂശിൽ മരിച്ച് നമുക്ക് വേണ്ടി വീണ്ടെടുപ്പ് വിലയായി മാറി, നമ്മളിടയിൽ ഇനി കലഹങ്ങൾ വേണ്ട, ആ ക്രിസ്തു യേശുവിലൂടെ നമുക്കൊന്നായി തീർന്നുകൊണ്ട് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയെ ദൈവം ഒരുക്കി തന്നു. അതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. നാം ദൈവത്തിൻ്റെ സ്വന്തമായിരുന്നു, എന്നാൽ ദൈവം പാപം ചെയ്ത നിമിത്തം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ, ദൈവത്തിൻ്റെ സ്വന്തം കൈകളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന് നഷ്ടമായി. ആ നഷ്ടമായവനെ വീണ്ടും ദൈവം തന്നെ വില കൊടുത്തു. ആ വിലയാണ് അവിടെ നമുക്ക് കാണുന്നത്, വീണ്ടെടുപ്പുകാരൻ്റെ കുരിശിലൂടെ കാണുന്നത്. അവിടെ നമ്മുടെ രക്ഷകൻ വീണ്ടെടുപ്പ് വിലയായി തൻ്റെ ജീവനെ മറുവിലയായി നൽകി നമ്മളെ വീണ്ടും താൻ വിലയ്ക്ക് വാങ്ങുകയാണ്, വീണ്ടും തൻ്റെ സ്വന്തമാക്കുകയാണ്. അങ്ങനെ ആ വിലയെ, മറുവിലയായ ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ദൈവത്താൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരായി മാറുവാൻ തക്കൊണ്ടിവിടെയാകും. കാൽവരി ക്രൂശിൽ ഉയർന്ന ഒരു ക്രൂശ് എന്ന് പറയുന്നത് വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശാണ്, ക്രിസ്തുവിൻ്റെ ക്രൂശാണ്. ആ വീണ്ടെടുപ്പുകാരൻ കർത്താവായ യേശു ക്രിസ്തുവാണ് അവിടെ നമുക്ക് വേണ്ടി രക്ഷയായി തീർന്നു എന്ന് വ്യക്തമായി കാണുന്നു. രണ്ടാമതായി മറ്റൊരു കുരിശ് നമുക്ക് കാണാൻ കഴിയും. അത് ലൂക്കോസിലെ സുവിശേഷം 23:39 വാക്യമാണ്. അവിടെ പറഞ്ഞിരിക്കുന്നു, നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് യേശുവിനെ ദുഷിച്ചു എന്ന് പറയും. അവിടെ കാണുന്ന ആ കുരിശ് എന്ന് പറയുന്നത് രക്ഷയെയും രക്ഷകനെയും വീണ്ടെടുപ്പുകാരനെയും അവഗണിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട് നരകാഗ്നിയിലേക്ക് കടന്നു പോകുന്ന ഒരുവൻ്റെ ക്രൂശ്, പാപിയായ ഒരു മനുഷ്യൻ്റെ ക്രൂശ്. നമ്മൾ വായിച്ചല്ലോ ലൂക്കോസിലെ സുവിശേഷം അതിൻ്റെ 23:33 വാക്യത്തിൽ, അധർമ്മികളായിരുന്ന കുറ്റക്കാരായിരുന്ന രണ്ടുപേരെ കൂടെ കർത്താവിനോട് യേശുവിനോടുകൂടെ ക്രൂശിക്കുകയാണ്. അതിൽ മറ്റൊരു കുരിശ്, യേശുവിൻ്റെ ക്രൂശ് വീണ്ടെടുപ്പിൻ്റെ കുരിശാണ്, മറ്റൊന്ന് ഈ രക്ഷകനെയും വീണ്ടെടുപ്പിനെയും രക്ഷാകർത്താവായ യേശു ക്രിസ്തുവിനെയും യേശു നൽകുന്ന രക്ഷയെയും അവഗണിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട്, ദുഷിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകുന്നവൻ്റെ കുരിശാണ് അവിടെ കാണുന്നത്. ആ യേശു കർത്താവിന് ക്രൂശിക്കപ്പെട്ടവനായി പാപികൾക്ക് വേണ്ടി രക്ഷകനായി ക്രൂശിൽ മരിക്കുന്ന സമയത്ത് തൻ്റെ ഒരു വശത്ത്, ചിലർ പറയുന്ന ഇടതുവശത്തെ കള്ളനാണ് ഇങ്ങനെ കർത്താവിന് ദുഷിച്ചതെന്ന് പറയുന്നു. ഇടതുവശത്താണോ വലതുവശത്താണോ ഏതോ ഒരു വശത്തിലുണ്ടായിരുന്ന ആ ഒരു കുരിശിൽ ഈ കള്ളൻ കർത്താവിനെ ദുഷിക്കുകയാണ്. താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് എനിക്കൊരു അനുതാപം വരുന്നില്ല, താൻ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് എനിക്കൊരു അനുതാപം വരുന്നില്ല, താൻ ചെയ്ത തെറ്റിനാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയും അവനില്ല. ഈ മരണകരമായ അവസ്ഥയിൽ താൻ അല്പസമയങ്ങൾക്കുള്ളിൽ മരിക്കും എന്നറിയാം. എന്നിട്ടും അല്പം പോലും ദൈവഭയമില്ലാതെ, അല്പം പോലും മനുഷ്യത്വമില്ലാതെ, അപ്പോഴും കഠിന ഹൃദയത്തോടുകൂടെ വേദന അനുഭവിക്കുന്ന ക്രിസ്തുവിനെ ദുഷിക്കുന്നവനായി അവൻ മാറുകയാണ്. തൻ്റെ വേദനയുടെ നടുവിലും ക്രിസ്തുവിനെ വിളിച്ച് രക്ഷ പ്രാപിക്കേണ്ടതിന് പകരം ക്രിസ്തുവിനെ നിന്ദിച്ച് അപമാനിച്ചുകൊണ്ട് എന്താണ് പറയുന്നത്? നീ ക്രിസ്തുവല്ലയോ, അപമാനിക്കുകയാണ്, പരിഹസിക്കുകയാണ്. നീ രക്ഷകൻ എന്നൊക്കെയല്ലേ പറഞ്ഞു നടന്നത്? നീ രക്ഷിക്കാൻ വന്ന വീണ്ടെടുപ്പുകാരനും അഭിഷിക്തനും എന്നൊക്കെ പറഞ്ഞു നടന്നില്ലേ? നീ ക്രിസ്തുവല്ലയോ, അങ്ങനെയെങ്കിൽ നീ ആദ്യം നിന്നെ രക്ഷിക്ക്,
പിന്നെ ഞങ്ങളെ രക്ഷിക്ക്. ഇതുതന്നെയാണ് ഇന്ന് വലിയൊരു കൂട്ടം ജനസമൂഹം, അനേകം യുവാക്കന്മാർ ഒത്തിരി വിദ്യാസമ്പന്നരാണെന്ന് അഭിമാനിച്ച് നടക്കുന്നുണ്ടെങ്കിലും ഇന്നും അങ്ങനെയുള്ള ചിന്തകളോടും സംസാരിക്കുന്നവരുമായിട്ടുള്ള അനേകം വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് തട്ടിവിടുന്നത്. അവർ പറയാണ് ബലഹീനനായി ക്രൂശിൽ കിടക്കുന്ന ഈ യേശു തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കും എന്നൊക്കെ പറയുന്നു. ഇതിന് അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഈ കള്ളൻ ക്രൂശിൽ കിടക്കുന്നത്. അവൻ പറയാണ് നീ ക്രിസ്തുവല്ലേ, അങ്ങനെയെങ്കിൽ പിന്നെ നീ നിന്നെ രക്ഷിക്കാദ്യം, എന്നിട്ട് ഞങ്ങളെയും രക്ഷിക്ക്. കർത്താവിനെ ദുഷിച്ചു എന്നവിടെ എഴുതിയിരിക്കുന്നു. അവസാന മരണത്തോടടുക്കുന്ന സമയത്ത് പോലും അവന് യാതൊരുതമായ മാറ്റവുമില്ല. ഇന്ന് ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന വലിയ സമൂഹത്തിൻ്റെ പ്രതിനിധിയായി നരകത്തിന് യോഗ്യരായിത്തീരുന്ന, രക്ഷയെ അവഗണിച്ചുകൊണ്ട് നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്ന എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയായി ആ പാപിയുടെ ക്രൂശ് അവിടെ ഉയർത്തപ്പെട്ടിരിക്കുന്നു നമുക്കടയാളമായി. എന്നാൽ നമ്മുടെ എല്ലാ പാപങ്ങളെയും വഹിച്ചുകൊണ്ട് നമ്മുടെ പ്രതിനിധിയായി നമ്മുടെ സമാധാനത്തിൻ്റെ ശിക്ഷ ഏറ്റുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി നമ്മുടെ പ്രതിനിധിയായി മരിച്ചു, നമ്മുടെ ശിക്ഷ അവിടെ ഏറ്റെടുത്തു. ആ മറുവിലയായി നമ്മുടെ സമാധാനത്തിൻ്റെ ശിക്ഷ യേശു ഏറ്റെടുത്തുകൊണ്ട് അവൻ നമ്മളെ വീണ്ടെടുത്ത് സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി മാറ്റുന്ന വീണ്ടെടുപ്പുകാരൻ്റെ ക്രൂശിനെയും നമുക്കവിടെ കാൽവറിയിൽ കാണാം. പ്രിയമുള്ളവരെ, യുക്തിസഹജമായ ചിന്തകൾ കൊണ്ടും അങ്ങനെ തന്നെ ഇന്നും ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചോദ്യങ്ങളുമായി നിൽക്കുന്നവർക്ക് ഈ കള്ളനുമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ആ അതിക്രമം ചെയ്ത് വളരെ ദുഷ്കർമ്മം ചെയ്ത് അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്ന ആ ഒരു കൂട്ടായ്മയിലേക്ക് പോകാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം ഈ അവസാന സമയത്തെങ്കിലും ഒക്കെ എത്ര പേരാണ് അവസാന സമയത്തെങ്കിലും തെറ്റുകളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ട് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞു വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇവന് ഒരല്പം പോലും മാറ്റമില്ല, അല്പം പോലും മനുഷ്യത്വമില്ല, അല്പം പോലും അവൻ്റെ മനസ്സിനകത്ത് ഒരു ഇളക്കം തട്ടുന്നില്ല, അവൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഒരു ബോധവും അവനില്ല. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ജയിലുകളിലൊക്കെ കിടക്കുന്ന അനേകം വ്യക്തികൾ പലരും പിന്നെ ഒരല്പം പോലും കുറ്റബോധമില്ലാത്തവരായിട്ട് ഹൃദയകാഠിന്യത്തോടുകൂടെ ഇപ്പോഴും തടവറയിൽ കിടക്കുന്ന അനേക വ്യക്തികളെ കാണാറുണ്ടെന്ന്. എന്നാൽ മറ്റു ചിലർ അങ്ങനെയല്ല, തെറ്റ് ചെയ്തു പോയല്ലോ എന്നോർത്ത് അനുദപിച്ച് കരയുന്ന വ്യക്തികൾ. ഒരിക്കൽ ഞാൻ ഒരു ജയിലിൽ സന്ദർശിക്കുമ്പോൾ അവിടെ അധികാരികൾ അനുമതി നൽകിയതനുസരിച്ച് ഞങ്ങൾ ഒരു ടീമായി അവിടെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു വ്യക്തിയെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അദ്ദേഹം വല്ലാത്ത ഒരു അവസ്ഥയിൽ വളരെയധികം ഒരു പ്രാർത്ഥന കൂട്ടായ്മയിൽ കടന്നു വരുവാനായിട്ട് ഇടയായി. അദ്ദേഹം പറയുന്നത് എന്തെന്ന് വെച്ചാൽ, മദ്യലഹരിയിൽ താനൊരു വലിയ പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്ന മനുഷ്യനാണ്, മദ്യപിച്ചിട്ട് വന്ന ഭാര്യയോട് ദേഷ്യം വന്നു, അവളെ പിടിച്ച് തല കൊണ്ട് ചുവരിലടിച്ചു, ആ തല പൊട്ടി ഭാര്യ മരിച്ചു. ആ ഒരു സമയത്തിൽ താൻ ആ മദ്യലഹരിയിൽ അത് ചെയ്തു, പക്ഷേ അതിനുള്ള ശിക്ഷ താൻ അനുഭവിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള വലിയ അനുതാപം തൻ്റെ ഹൃദയത്തിലുണ്ട്. താൻ എന്നാലും അങ്ങനെ ചെയ്തു പോയല്ലോ എന്നോർത്ത് നിരന്തരമായും ദൈവത്തോട് പാപക്ഷമ ചോദിക്കുകയും കരയുകയും നിലവിളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതേസമയം മറ്റു പലരും അവർ ചെയ്ത തെറ്റുകളെക്കുറിച്ച് യാതൊരുവിധമായ കുറ്റബോധവുമില്ലാതെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്നുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള അവസരങ്ങളും തരികയാണ്. ഈ മനുഷ്യനും അങ്ങനെ ഒരു അവസരം കിട്ടി. തൻ്റെ രക്ഷകൻ, വീണ്ടെടുപ്പുകാരൻ, സകല മനുഷ്യർക്കും വേണ്ടി രക്ഷകനായി ക്രൂശിൽ വീണ്ടെടുപ്പുകാരനായി കിടക്കുമ്പോൾ, തൊട്ടടുത്ത് കിടക്കുമ്പോൾ ഒന്ന് നിലവിളിച്ചൊന്ന് രൂപാന്തരപ്പെട്ടെങ്കിലും അവന് ആ നരകശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അപ്പോഴും ക്രിസ്തുവിനെ ദുഷിച്ചുകൊണ്ട്, വീണ്ടെടുപ്പുകാരനെ ദുഷിച്ചുകൊണ്ട്, ഇവനാണോ രക്ഷകൻ എന്ന് പറഞ്ഞ് പരിഹസിച്ച് നിന്ദിച്ച് അവൻ യേശുവിനെ ദുഷിച്ചുകൊണ്ട് വീണ്ടും പാപത്തോട് പാപം പൂരിപ്പിച്ച് നരകാഗ്നിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് ആ പാപിയുടെ ക്രൂശും അവിടെ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി മൂന്നാമതായി മറ്റൊരു കുരിശുകൂടെ നമുക്കവിടെ കാണുവാൻ കഴിയും. അതാരുടേതാണ്? അനുതപിച്ച് രക്ഷ നേടുന്ന, വീണ്ടെടുപ്പിനെ അനുഭവിക്കുന്ന ഒരു പാപിയുടെ, അല്ലെങ്കിൽ അനുതപിച്ച് രക്ഷ പ്രാപിക്കുന്ന ഒരു പാപിയുടെ ക്രൂശിനെയും നമുക്കവിടെ കാണുവാൻ കഴിയും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23:40 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ കാണാൻ കഴിയും. നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ രണ്ട് കള്ളന്മാരും ദുഷ്പ്രവൃത്തിക്കാരും യേശുവിനെ പരിഹസിച്ചവരാണ്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ ഒരു കള്ളന് അവനൊരു മാറ്റം വരികയാണ്. മറ്റേ കള്ളൻ ക്രൂശിൽ കിടന്നുകൊണ്ട് യേശുവിനെ ദുഷിക്കുമ്പോൾ ഈ കള്ളനൊരു അനുതാപം വരികയാണ്, അവനൊരു മാറ്റം വരികയാണ്. അല്പസമയം മുമ്പ് യേശുവിനെ ദുഷിച്ചവൻ പ്രാകുവാൻ തുടങ്ങി, പലതും പറഞ്ഞു, എന്നിട്ടും ഇപ്പോൾ അവൻ്റെ ഹൃദയത്തിനകത്ത് രൂപാന്തരം വരികയാണ്. അവൻ പറയുകയാണ്, എന്താ പറയുന്നത്, യേശുവിനെ ദുഷിച്ച കള്ളനോട് പറയുകയാണ്, നോക്ക് നീ അങ്ങനെ പറയാൻ പാടില്ല, കാരണം നമ്മൾ ചെയ്ത തെറ്റിനുള്ള ആ ഒരു ശിക്ഷയാണ് നമുക്ക് കിട്ടുന്നത്.
പക്ഷേ ഈ കിടക്കുന്ന ഈ വീണ്ടെടുപ്പുകാരൻ ക്രിസ്തു ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ആ യേശുവിനെ ദുഷിച്ച കള്ളനെ ശാസിച്ചിട്ട് അവൻ യേശുവിനോട് വ്യക്തിപരമായി പ്രാർത്ഥിക്കുകയാണ്, യേശുവേ അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. ഹല്ലേലൂയ. അതായത് അവൻ ഒരു സമയത്ത് തെറ്റുകൾ ചെയ്തു, അരുതാത്ത വഴികൾ നടന്നു, യേശുവിനെ ദുഷിച്ചു, യേശു ദൈവമല്ലെന്ന് പറഞ്ഞു. പക്ഷെങ്കിലും അവസാന നിമിഷത്ത് അവനൊരു മാറ്റം വരികയാണ്. അവനൊരുപാട് തെറ്റുകൾ ചെയ്തതാണെന്ന് അവനൊരു ബോധ്യമുണ്ട്, അതിനുള്ള ശിക്ഷ ഇവിടെ അനുഭവിക്കുന്നുണ്ടെന്ന് അവനറിയാം. എന്നാൽ വീണ്ടെടുപ്പുകാരനാണ് ഈ കിടക്കുന്ന ക്രിസ്തു എന്ന്, രക്ഷയുടെ ഏകമാർഗമാണ് എല്ലാ മനുഷ്യരുടെയും പാപങ്ങളേറ്റുകൊണ്ട് ക്രൂശിൽ കിടക്കുന്ന ഈ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടക്കുന്നവനായ ക്രിസ്തു എന്ന് അവൻ അവസാന നിമിഷത്തിൽ വിശ്വസിക്കുവാൻ തക്കോണമിടയായി. ദൈവകൃപ അനുഭവിക്കാനിടയായി. എല്ലാ മതതത്വ സംഹിതകൾക്കും അപ്പുറമായി, എല്ലാവിധമായിട്ടുള്ള കൂദാശകൾക്കും എല്ലാം അപ്പുറമായി, എല്ലാ സാക്രമെൻസുകൾക്കും അപ്പുറമായിട്ട് അവൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. അവന് മനസ്സിലായി ഇത് വീണ്ടെടുപ്പുകാരനാണ്, ഇവൻ മരണത്തുയർത്തെഴുന്നേൽക്കും, ഇവൻ രാജാതി രാജാവായി ഇനിയും വരും, അന്ന് കർത്താവ് എന്നെയും കൂടെ ചേർത്തുകൊള്ളണമേ, എന്നെയും ഓർക്കണമേ എന്ന് ഈ മനുഷ്യൻ അനുതാപത്തോടെ യേശുവിൻ്റെ വീണ്ടെടുപ്പിനെയും യേശുവിൻ്റെ കർത്താവായും രക്ഷിതാവുമായി അംഗീകരിച്ചുകൊണ്ട് അവൻ അനുതാപത്തോടെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഏതൊരു വ്യക്തിക്കും, എത്ര പാപം ചെയ്ത ഒരു വ്യക്തിയായിരുന്നാലും, ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുതപിച്ചുകൊണ്ട് കടന്നു വരുന്ന വ്യക്തിക്ക് വിടുതൽ കൊടുക്കാൻ, പാപക്ഷമ കൊടുക്കാൻ യേശുവിന് കഴിയും. യേശു കർത്താവ് ആ അനുതപിച്ച കള്ളനോട് ഇപ്രകാരം പറയുകയാണ്, നോക്കുക, ഇന്ന് നീ എന്നോടുകൂടെ പറദീസയിലിരിക്കും. ഹല്ലേലൂയ. അവസാന സമയത്ത് വേഗത്തിൽ യേശു പറയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറദീസയിലിരിക്കും. ഹല്ലേലൂയ. ആ പറദീസ അവന് വാഗ്ദാനമായി നൽകുകയാണ്. ആ പ്രത്യാശയോടുകൂടെയാണ് ആ കള്ളൻ മരിക്കുന്നത്. ഇപ്പോൾ കാൽവരിയിൽ ഉയർത്തപ്പെട്ട മൂന്ന് ക്രൂശികളെന്ന് പറയുന്നത്, ഒന്ന് വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ ക്രൂശാണ്, മറ്റൊന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിനെയും രക്ഷയും അവഗണിച്ചുകൊണ്ട് നിന്ദിച്ചുകൊണ്ട് യേശുവിനെ ദുഷിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകുന്ന ഹൃദയ കാഠിന്യമുള്ള പാപിയുടെ കുരിശാണ്. മൂന്നാമത്തേതെന്ന് പറയുന്നത്, എത്ര പാപം ചെയ്തെങ്കിലും അനുതാപ ഹൃദയത്തോടെ പാപക്ഷമയ്ക്ക് വേണ്ടി ക്രിസ്തുവിനോട് യാചിച്ചുകൊണ്ട് ക്രിസ്തുവിനെ രാജാതിരാജാവായി കർത്താതി കർത്താവായി അംഗീകരിച്ചുകൊണ്ട് തൻ്റെ പാപമോചനത്തിന് വേണ്ടി ദൈവരാജ്യത്തിൽ ഒരു അവകാശം ചോദിക്കുന്ന അനുതപിക്കുന്ന പാപിയുടെ കുരിശനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെ ഏതൊരു വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിച്ചാലും അവന് പാപക്ഷമ പ്രാപിക്കുവാനായിട്ട് കഴിയും.